ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻഡിക്കേറ്റർ പ്രോബ്ലം ആണ്. ഇൻഡിക്കേറ്റർ സൗണ്ട് ഇഷ്യൂ ആണ് നമ്മൾ ഇന്ന് സോൾവ് ചെയ്യാൻ പോകുന്നത്. മഴക്കാലത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പ്രോബ്ലം നമുക്ക് ഉണ്ടാകുന്നത്. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ബസർ ശബ്ദമില്ല. അപ്പോൾ ബസർ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതും എങ്ങനെ ചേഞ്ച് ചെയ്യാവുന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. എങ്ങനെ നമുക്ക് നോക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് ടൂൾ വേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി നമുക്ക്. പിന്നെ നമുക്ക് അഴിക്കേണ്ടത് ഈ ഒരു പാനലാണ് നമ്മൾ അഴിക്കേണ്ടത്. ഇത് ആക്ടിവ 5G ആണിത്. അപ്പോൾ ആക്ടിവ 3G 4G 5G 6G എല്ലാത്തിനും സെയിം ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ അത് സെയിം തന്നെ നമുക്ക് ഫോളോ ചെയ്താൽ മതി. നമുക്ക് ഇത് ആദ്യം അഴിച്ചു മാറ്റാം. ആദ്യമായിട്ട് ഈ ഒരു കവറുണ്ടോ, ഈ കവറിൻ്റെ അകത്തൊരു സ്ക്രൂവിൻ്റെ ഇതുണ്ടാവും, കണ്ടോ? ഇത് നമുക്ക് അഴിച്ചു മാറ്റാം ആദ്യം. അതുപോലെ തന്നെ ഈ സൈഡിൽ അങ്ങനെ രണ്ട് ഇത് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ 2 സ്ക്രൂ ഉണ്ട്, അതും കൂടി അഴിച്ചെടുക്കാൻ നമുക്ക്. ഈ സ്ക്രൂ വരുന്നത് നമ്മുടെ കീ ഇടുന്നതിൻ്റെ തൊട്ട് മേളിലാണ് ഈ ഒരു സ്ക്രൂ വരുന്നത്. ഇത് നമുക്ക് ലൂസ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഫുള്ള് അഴിച്ച് പുറത്തേക്ക് എടുക്കുന്നില്ല, ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് തൊട്ടിപ്പുറത്തുണ്ട്. ഇത് രണ്ടും ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്നത് പുറത്തേക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ 4 സ്ക്രൂ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഹോൾഡ് ചെയ്തിട്ട് പുറത്തേക്ക് വലിച്ചാൽ അത് വന്നോളൂ. ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഫ്രണ്ട് പാനൽ അഴിച്ചെടുത്തു. ഇനി ഇതിൻ്റെ അകത്ത് ഇതാണ് നമ്മുടെ ഹോണിൻ്റെ ഇത്. ഇവിടെയാണ് നമ്മുടെ വരുന്ന സ്ഥലം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കവർ നമ്മൾ അഴിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി. അങ്ങനെ നമ്മൾ കവർ ഊരി, പിന്നെ ഈ വരുന്നൊരു പാർട്ട് കണ്ടോ, ഇത് ജസ്റ്റ് ഒരു ക്ലിപ്പിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുടെടുക്കാം. കണ്ടോ, ഇത് 2 ലെഗിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഈ ലെഗാണ് അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിലാണ് നമ്മുടെ ബസർ വരുന്നത്. ഇതാണ് നമ്മുടെ ബസർ. ഈ ബസറാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ 2 കണക്ഷൻ നമ്മൾ ഈ ലെഗിലേക്കാണ് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 30-40 രൂപ റേഞ്ചേ വരുന്നുള്ളൂ ഇതിന്. നമ്മൾ ഷോപ്പിൽ പോവുകയാണെങ്കിൽ അവർക്ക് വേണ്ട പണിക്കാശുകൾ കൊടുക്കേണ്ടി വരും. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അങ്ങനെ നമ്മുടെ ബസറിൻ്റെ വയറൊന്ന് നമുക്ക് സ്ട്രിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്ട്രാൻഡ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ലെങ്തി ആക്കി എടുക്കാം. അത് നമുക്ക് ഈ ഹോളിലൂടെ കയറ്റിയിട്ട് ഒന്ന് ടൈ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ 2 ഈ സെക്കൻഡ് ഒന്നും നമുക്കിങ്ങനെ ഈ ഹോളിലൂടെ കയറ്റിയിട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ബസറിൻ്റെ 2 കണക്ഷൻ നമ്മൾ ഈ 2 പിൻസിലേക്ക് നമ്മൾ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പിന്നിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. ഇത് നമ്മൾ എടുത്ത പോലെ തന്നെ നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയിട്ട് ബാക്കി ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങളിത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലെഗിലെ കണക്ഷൻ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഈ റെഡ് ബ്ലാക്ക് എന്നുള്ള കണക്ഷൻ ഒന്ന് എക്സ്ചേഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ സംഭവം കറക്റ്റ് ആവും. ഇനി നമുക്ക് തിരിച്ച് റീഫിറ്റ് ചെയ്യാം സംഭവം. നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഫിറ്റ് ചെയ്യാൻ പോകുന്നിടത്ത് ഈ 2 ലെഗ് ഇത് നമ്മൾ നോക്കുന്നത്. ഈ താഴത്തെ 2 ലെഗ് ഇതിലേക്കും മേളത്തെ 2 ലെഗ് ഇതിലേക്കും പോയാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ സ്ക്രൂവിൻ്റെ ഹോൾസ് അലൈൻ ആയിക്കോളും.
വർക്കിംഗ് ഫൈൻ. നമ്മുടെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഒരു ബസർ പോയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ മാത്രം മതി. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.